വിശേഷം, എല്ലാവർക്കും സുഖല്ലേ? നമുക്കൊക്കെ നന്നായിട്ട് മുടി വളരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പലപ്പോഴും മുടി കൊഴിഞ്ഞു പോവാറുണ്ട് അല്ലെ. മുടി കൊഴിച്ചിലിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലപ്പം ഹീമോഗ്ലോബിൻ കുറഞ്ഞിട്ടായിരിക്കാം, ചിലപ്പം വൈറ്റമിൻ ഡി കുറഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ വൈറ്റമിൻ സി കുറഞ്ഞിട്ടായിരിക്കാം. ഇന്ന് നമ്മൾ വൈറ്റമിൻ സി കുറഞ്ഞാണ് നിങ്ങളുടെ മുടി കൊഴിയുന്നതെങ്കിൽ അതിനൊരു പരിഹാരമായിട്ടാണ് വന്നേക്കുന്നത്. വളരെ എളുപ്പമെന്ന് വീട്ടിൽ തന്നെ നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം, എന്നിട്ട് അത് കുടിച്ചേച്ചാൽ മതി. നമ്മളൊരു 2-3 മാസം അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വൈറ്റമിൻ സിയുടെ ലെവലൊക്കെ കറക്റ്റ് ആവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡൗൺ ആണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ ഡോക്ടർ തരുന്ന വൈറ്റമിൻ സി ടാബ്ലറ്റ് എടുക്കുക കേട്ടോ. അല്ല, കുറച്ച് കുറവൊക്കെ ഉള്ളൂ, കുറച്ച് വേരിയേഷനൊക്കെ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഞാനിന്ന് പറയുന്ന സാധനം കുടിക്കാവുന്നതാണ്. വളരെ എളുപ്പമെന്ന് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. അതിനൊന്നെങ്കിൽ നമുക്ക് ഓറഞ്ച് ജ്യൂസ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മൊസംബിയുടെ ജ്യൂസ് എടുക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനമൊന്നും വേണ്ട കേട്ടോ, 2 ചേരുവകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കാണുന്ന ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ മലയാളികളുടെ അടുക്കളയിൽ എപ്പോഴും കാണുന്നതല്ലേ. അപ്പൊ ഇഞ്ചി നമുക്ക് വേണം. ഇത്രയും ഇഞ്ചി ഒന്നും വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി ഇഞ്ചി മതി. നമുക്ക് ഒരു ഇത്ര എടുക്കാം, ഇത്രയും മതിയേ, ഇത്രയും അതിന്റെയൊക്കെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് മൊസംബിയാണ്. മൊസംബി നമുക്ക് വേണം. അതതിന്റെ നീരനുസരിച്ച് 1 ഗ്ലാസ് മൊസംബി നീരും ഇത്രയും ഇഞ്ചിയും കേട്ടോ. നിങ്ങൾക്ക് മൊസംബി ഇല്ലെങ്കിൽ നമുക്ക് ഓറഞ്ച് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കമ്പിളി നാരങ്ങയുടെ ജ്യൂസില്ലേ അത് വേണമെങ്കിൽ എടുക്കാം. എന്തായാലും പുളിപ്പുള്ള ഒരു ജ്യൂസും അതിൻ്റെ കൂടെ ഇഞ്ചിയും അത്രയോ നമ്മൾ പറയും. നമുക്ക് ഈ കുഞ്ഞ് തണ്ട് ഇഞ്ചി ഒരുക്കിയിട്ട്, ഒരുക്കാന്ന് വെച്ചറിയാലല്ലോ, അതിൻ്റെ തൊലിയൊക്കെ കളയുക, എന്നിട്ട് അത് ചതച്ചോ അല്ലെങ്കിൽ അതിൻ്റെ നീരെടുത്തോ 1 ഗ്ലാസ് മൊസംബി നീരിൽ മിക്സ് ചെയ്തിട്ട് അത് എല്ലാ ദിവസവും നമ്മൾ കുടിക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ അത് ഉണ്ടാക്കാവേ, ഉണ്ടാക്കി കാണിക്കാം. ഓക്കെ, ഞാനിപ്പോൾ 2 മീഡിയം സൈസ് മൊസംബി എടുത്ത് നീരെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ 1 കുഞ്ഞു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കാൻ പോവാണ്. ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്, ഇതാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി നീര് ചേർക്കാവുന്നതാണ്. ഇട്ടിട്ടുണ്ട്, ഇനി എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി 1-5 മിനിറ്റ് നമ്മൾ അങ്ങ് വെക്കുക, എന്റെ സത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് മൂടി വെക്കുക. അപ്പൊ ഇഞ്ചിയുടെ സത്തെല്ലാം ഇറങ്ങും. എന്റെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കുടിക്കാം. ഇഞ്ചി ചതച്ചിട്ടേക്കുവാണെങ്കിൽ ആ ചതച്ച ഇഞ്ചിയും കൂടി നമ്മൾ ചവച്ചരച്ച് ഉള്ളിലേക്ക് ഇറക്കാൻ ശ്രമിക്കുക. കാര്യം അത്ര ഗുണമുള്ള ഒന്നാണ് ഇഞ്ചി. മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇഞ്ചി നന്നായിട്ട് സഹായിക്കും, മുടി വളരാനും സഹായിക്കും, നമ്മുടെ ദഹനമൊക്കെ നന്നായിട്ട് നടക്കാൻ സഹായിക്കുന്നതാണ് ഈ ഓറഞ്ച് അല്ലെങ്കിൽ ഇഞ്ചി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പം ഓറഞ്ചോ അല്ലെങ്കിൽ മൊസംബിയോ അല്ലെങ്കിൽ കമ്പിളി നാരങ്ങയോ അങ്ങനെ പുളിപ്പുള്ള എന്തെങ്കിലും ഒരു ഫ്രൂട്ടിൻ്റെ നീരെടുക്കുക, ഇഞ്ചിയും കൂടി ചതച്ചിടുക, എന്നും കുടിക്കുക കേട്ടോ, എന്നും കുടിക്കുക. 1-2 മാസം കുടിക്കുമ്പോൾ നന്നായിട്ട് മുടി വളരാൻ തുടങ്ങും, കൊഴിച്ചിൽ അങ്ങ് നിൽക്കും. കൊഴിച്ചിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ മുടി വളർന്നോളൂ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇപ്പോൾ 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ സത്തെല്ലാം കംപ്ലീറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാവേ. ഞാനിതിപ്പോൾ ഫുള്ള് കുടിച്ച് തീർക്കാറായി. നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഇഞ്ചിയുടെ ആ ഒരു എരിവും മൊസംബിയുടെ പുളിപ്പും എല്ലാം കൂടി ആയപ്പോൾ സൂപ്പറാണ്. പിന്നെ ഞാനിതിൽ വേറെ മധുരമൊന്നും പഞ്ചസാരയോ അങ്ങനൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ മൊസംബിയുടെ നാച്ചുറൽ ആയിട്ടുള്ള മധുരം ഉണ്ടല്ലോ, അത് മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഇംഗ്ലീഷിൽ സബ്സ്ക്രൈബ് എന്ന് ചുവന്ന അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. പിന്നെ എന്നാണ് ഓൾ ഓപ്ഷൻ, ബെലൈക്കുള്ള ഓൾ ഓപ്ഷൻ ഏറ്റവും മുകളിലായിട്ടുള്ള ഓപ്ഷനാണ്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു സോ മച്ച്. ഞാനൊരു പാവം മലയാളി.